الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين ورب من يحبك وامل الذي يبلغنا إلى حبك اللهم اجعل حبك أحب إلينا من أنفسنا ومن أموالنا وأولادنا ومن الماء البارد عند الظمأ يا رب العالمين. اللهم ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور وجنبنا الفواحش ما ظهر منها وما بطن. اللهم بارك لنا في أسمائنا وأبصارنا وقلوبنا وذروئنا وذرياتنا وأزواجنا وفي مجلسنا هذا كما باركت على عبادك الصالحين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. നമ്മുടെ പരിശുദ്ധമായ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനിച്ച മാസമായ ഈ റബീഉൽ അവ്വലിന്റെ ഭാഗമായി നമ്മുടെ ജലാലിയ മസ്ജിദ് അതുപോലെ തന്നെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഇതിൻ്റെ അധീനത്തിൽ നടത്തപ്പെടുന്ന 2 ദിവസത്തെ പരിപാടിയിൽ ആദ്യത്തെ ദിവസമായ ഇന്ന് ബുർദ മജ്ലിസും അതുപോലെ തന്നെ ഹുബ്ബുർ റസൂൽ പ്രഭാഷണവും ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അതുപോലെ തന്നെ സ്വലാത്ത് വാർഷികവുമാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ 2 ദിവസത്തിലെ പരിപാടിയും അല്ലാഹു വളരെ സന്തോഷത്തോടു കൂടെ വിജയിപ്പിച്ച് തരുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എൻ്റെ കർത്തവ്യം ഇവിടെ സ്വാഗതം പറയുക എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ബർക്കത്തിന് വേണ്ടി 1-2 വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ്. സൂറത്തുൽ അംബിയായിലെ 107-ാമത്തെ ആയത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുകയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഓ നബിയേ, അങ്ങേ അനുഗ്രഹമായിട്ടല്ലാതെ ഈ ലോകത്തേക്ക് ഞങ്ങൾ അയച്ചിട്ടില്ല എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ലോകത്തേക്കെന്ന് പറഞ്ഞാൽ
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അവസാനം ഖിയാമത്ത് നാൾ വരെ വരുന്ന മുസ്ലിമായാലും അമുസ്ലിമായാലും എല്ലാ വർഗങ്ങൾക്കും റഹ്മത്തായിട്ടാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പൊന്നാര ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ആ പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ അല്ലാഹു സൃഷ്ടിക്കുമായിരുന്നില്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പ്രസിദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കളിൽപ്പെട്ട പ്രമുഖനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പഠിപ്പിക്കുകയാണ്. يخبر تعالى أن الله جعل محمدا صلى الله عليه وسلم رحمة للعالمين أي أرسله رحمة لهم كلهم. الله رب سبحانه وتعالى നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് മുഴുവനും അനുഗ്രഹമായിട്ടാണ് റഹ്മത്തായിട്ടാണ് അല്ലാഹു നിയോഗിച്ചിട്ടുള്ളത്. فمن قبل هذه الرحمة وشكر هذه النعمة. ഈ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുകയും അതിലേക്ക് ശുക്ർ ചെയ്യുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്താൽ സഈദ ഫിദ്ദുനിയാ വൽ ആഖിറ. അവൻ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചു. ആ പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മാസം ജന്മദിനം, ആ ജന്മമാസം റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ ഒരു മുഅ്മിന് സന്തോഷിക്കുകയാണെങ്കിൽ, അതിന് നന്ദി രേഖപ്പെടുത്തുകയാണെങ്കിൽ, അത് സ്വീകരിക്കുകയാണെങ്കിൽ സഈദ ഫിദ്ദുനിയ വൽ ആഖിറ, അവൻ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചു. വമൻ റദ്ദഹ വജഹദഹ ഖസിറ ദുനിയ വൽ ആഖിറ. ആ അനുഗ്രഹത്തെ നിഷേധിക്കുകയും നിസ്സാരമായി കാണുകയും ചെയ്താൽ അവൻ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ടാണ് ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് വല്ലാത്ത ആവേശമാണ്, സന്തോഷമാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്, വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നീ നിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നീ സംസാരിക്കുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. നല്ല ആരോഗ്യം നൽകി, നല്ല സൗന്ദര്യം നൽകി, സഞ്ചരിക്കാനുള്ള വാഹനം നൽകി, താമസിക്കാനുള്ള വീട് നൽകി. ഇങ്ങനെ എണ്ണൊടുങ്ങാത്ത ഒരുപാട് അനുഗ്രഹങ്ങളാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. പക്ഷേ ഈ അനുഗ്രഹത്തെക്കാളും ഏറ്റവും വലിയ അനുഗ്രഹമാണ് അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം എന്നുള്ളത്. ആ നബി തങ്ങളുടെ ഈ ലോകത്തേക്ക് വന്ന ആ ദിവസമുണ്ടല്ലോ, ആ മാസമുണ്ടല്ലോ, അത് ദുനിയാവിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ആ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ സത്യവിശ്വാസികളായിരിക്കുന്ന മുഅ്മിനീങ്ങൾ വളരെ ആവേശത്തോടു കൂടി അത് സ്വീകരിക്കുകയാണ്. റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ നമ്മുടെ പള്ളികളിൽ വെച്ച് മൗലൂദ് പാരായണം ചെയ്യുന്നു. റബീഉൽ അവ്വൽ 12 ദിവസം നമ്മൾ റാലി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി സ്വതക്ക ചെയ്യുന്നു. എല്ലാ വീടുകളിലും ഞങ്ങൾ മൗലിദ് ഓതുന്നു. മാത്രമല്ല ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കുന്നു. കാരണം എന്താണ്? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസമാണ്. ആ മാസത്തെ, ആ ദിവസത്തെ സ്വീകരിച്ചുകൊണ്ട് അതിന് നന്ദി ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാകണം, അവിടുന്ന് പ്രിയവെക്കുന്നവരാകണം. അതാണ്. മാത്രമല്ല അവിടുന്ന് സ്വലാത്ത് അധികരിപ്പിക്കുകയും ചെയ്യുന്നവരാകണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഈച്ചയും അള്ളാഹുവിന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് ഓ സത്യവിശ്വാസികളായ മുഅ്മിനുകളെ, നിങ്ങളും അവിടുന്ന് സലാത്തും സലാമും ചൊല്ലണമെന്ന് അവിടുന്ന് പരിശുദ്ധ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏതൊരു അമലിനെ കുറിച്ചും അല്ലാഹു ഇങ്ങനെ പറഞ്ഞതായി കാണുന്നില്ല. ഞാൻ നിസ്കരിക്കുന്നു, നിങ്ങളും നിസ്കരിക്കുക. ഞാൻ ഹജ്ജ് ചെയ്യുന്നു, നിങ്ങളും ഹജ്ജ് ചെയ്യുക. ഞാൻ നോമ്പനുഷ്ഠിക്കുന്നു, നിങ്ങളും നോമ്പനുഷ്ഠിക്കുക എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പറഞ്ഞിട്ടില്ല. സ്വലാത്തിനെ കുറിച്ചാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പറഞ്ഞത്. ഞാനും എൻ്റെ മലക്കുകളും അവിടുന്ന് ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങളും സ്വലാത്തും ചൊല്ലുക, മാത്രമല്ല സലാമും ചൊല്ലുക എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് നിസ്കരിക്കുന്നു, ഒരുപാട് നോമ്പനുഷ്ഠിക്കുന്നു, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അതിന്റെ റിസൾട്ട് നമുക്കറിയുന്നത് നാളെ ആഖിറത്തിലാണ്. പക്ഷേ സ്വലാത്ത് അങ്ങനെയല്ല. ഏത് സമയത്തും എങ്ങനെ ചൊല്ലിയാലും തമാശയായിട്ടും കളിയായിട്ടും ചിരിച്ചുകൊണ്ടും ഇഖ്ലാസോട് കൂടി ഇഖ്ലാസ് ഇല്ലാതെയും ഏത് നിലക്ക് സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്ത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഒരാൾ ജീവിതത്തിൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുകയാണെങ്കിൽ ഉഖ്റവിയായ 70 പ്രശ്നങ്ങൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല അവർക്ക് പരിഹരിച്ചു കൊടുക്കും. നാളെ ആഖിറത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും. മഹ്ശറിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും. സിറാത്ത് പാല വിട്ട് കിടക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. ഹിസാബിന്റെ സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. ഖബറിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഒരാൾ ജീവിതത്തിൽ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കുകയാണെങ്കിൽ ഉഖ്റവിയായ 70 പ്രശ്നങ്ങൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പരിഹരിച്ചു കൊടുക്കും. മാത്രമല്ല ദുനിയവിയായ 30 പ്രശ്നങ്ങൾ അല്ലാഹു പരിഹരിച്ചു കൊടുക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണല്ലോ ഒരു അമുസ്ലിമായ ഒരു മനുഷ്യൻ, മുസ്ലിമല്ല ഒരു അമുസ്ലിമായ മനുഷ്യനാണ്. അദ്ദേഹം ധാരാളം നബി തങ്ങളെ മദ്ഹ് പറയുന്ന ആളായിരുന്നു. ധാരാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മദ്ഹ് എഴുതുന്ന ആളായിരുന്നു. ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ആളായിരുന്നു. അവസാനം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വരുന്നു അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് ആ മനുഷ്യനോട് മുസ്ലിമാവാൻ ആവശ്യപ്പെടുന്നു. അവിടുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് അവസാനം ആ പൊന്നാര നബിയുടെ പൂമുഖം കണ്ടുകൊണ്ട് മരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ചരിത്രം കഴിഞ്ഞ കൊല്ലം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയിരുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരൊറ്റ ഒരു സംഭവം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു ചരിത്രമാണ്, ഒരു സംഭവമാണ്. സിറിയയിലെ ഒരു യഹൂദി മനുഷ്യനുണ്ടായിരുന്നു. സിറിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മുസ്ലിമീങ്ങൾ ഒരുപാട് ആക്രമിക്കും. ഈ അടുത്ത കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ ഒരുപാട് ആക്രമിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്ത ഒരു നാടാണ് സിറിയ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല സിറിയയിലുള്ള മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു രക്ഷ നൽകുമാറാവട്ടെ. എല്ലാ ശർറുകളെ തൊട്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഏതായാലും ആ സിറിയയിൽ ഒരു യഹൂദിയായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ശനിയാഴ്ച ദിവസം തൗറാത്ത് മരിച്ചു നോക്കുകയാണ്. തൗറാത്ത് ഓതുമ്പോൾ അവിടെ 4 സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണം അവിടെ പറയുന്നത്. ഇത് കണ്ട ആ യഹൂദി മനുഷ്യൻ തൗറാത്തിന്റെ കടലാസങ്ങി കീറിക്കളയുകയാണ് വളരെ ദ്വേഷത്തോടുകൂടെ. അങ്ങനെ പിറ്റേ ശനിയാഴ്ച വീണ്ടും തൗറാത്ത് മരിച്ചു നോക്കുകയാണ്. അപ്പോൾ അവിടെ 8 സ്ഥലത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അവിടെ പറയുന്നത്. ഇത് കണ്ട് വളരെ ദ്വേഷത്തോടുകൂടി വീണ്ടും ആ നബി തങ്ങളെ കുറിച്ച് പറഞ്ഞ ആ തൗറാത്തിന്റെ കടലാസിനെ കീറിക്കളയുകയാണ്. അങ്ങനെ 3ാമത്തെ ശനിയാഴ്ച വീണ്ടും തൗറാത്ത് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് അവിടെ 12 സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
അയാൾ വിചാരിച്ചു ഇനി തൗറാത്ത് മുഴുവൻ ഓതിയാൽ മുഴുവനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതമായിരിക്കും. മാത്രമല്ല ഈ തൗറാത്ത് മുഴുവനും കീറിക്കളയേണ്ടി വരും. അതുകൊണ്ട് ആരാണ് മുഹമ്മദ്, ആ മുഹമ്മദിനെ കുറിച്ച് എനിക്കൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ യഹൂദിയായ മനുഷ്യന് തന്റെ നാട്ടിലുള്ള യഹൂദി പണ്ഡിതന്മാരുടെ അടുത്തേക്ക് പോവുകയാണ്. പോയിക്കൊണ്ട് ആ യഹൂദി പണ്ഡിതന്മാരോട് ചോദിക്കുന്നു, മൻ മുഹമ്മദ്, ആരാണ് മുഹമ്മദ്, ആരാണ് മുഹമ്മദ്? ഞാൻ തൗറാത്ത് വായിക്കുമ്പോൾ ഒരുപാട് സ്ഥലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണം കാണുന്നുണ്ടല്ലോ. ആരാണ് ഈ മുഹമ്മദ് എന്ന് ചോദിക്കുമ്പോൾ അസൂയ പിടിച്ച യഹൂദി പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുകയാണ്, കദ്ദാബുൻ ഖൈറുൽ ലക അല്ലാ തറാ വലാ യറാ. ആ മുഹമ്മദ് ഉണ്ടല്ലോ, അദ്ദേഹം കദ്ദാബാണ്, ഏറ്റവും കളവ് പറയുന്ന ആളാണ്. അദ്ദേഹത്തെ കാണാതിരിക്കലാണ് നിനക്ക് ഉത്തമം എന്ന യഹൂദി പണ്ഡിതന്മാർ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആരെ കുറിച്ചാണ് പറയുന്നത്? അൽ മുഅ്മിനു ലാ യക്ദിബു, ഒരു സത്യവിശ്വാസി ഒരിക്കലും കളവ് പറയുകയില്ല എന്ന് പഠിപ്പിച്ച, ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാത്ത സ്വാദിഖുൽ മസ്തൂഖായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് ഈ യഹൂദി പണ്ഡിതന്മാർ ആരോപിക്കുന്നത്. പക്ഷേ ഈ യഹൂദിയായ മനുഷ്യനിക്ക് സഹിച്ചില്ല. ഈ മനുഷ്യൻ പറഞ്ഞു, ബിഹഖി തൗറാത്തി മൂസ ലാ തംനഊനി മിൻ സിയാറതിഹി. ഓ പണ്ഡിതന്മാരെ, ഞാൻ തൗറാത്തിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, എന്നെ നിങ്ങളാരും തടയരുത്. എനിക്കൊന്ന് ആ മുഹമ്മദ് നബിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ആ യഹൂദി പണ്ഡിതന്മാർ അദ്ദേഹത്തിനിക്ക് അവസരം കൊടുക്കുകയാണ്, അദ്ദേഹത്തിനിക്ക് സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം മദീനയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ഒരുപാട് ദിവസം യാത്ര ചെയ്ത് മദീനയിലേക്ക് എത്തുകയാണ്. ആ മദീനയിലേക്ക് എത്തിയപ്പോൾ ആദ്യമായി അവിടെ കണ്ടുമുട്ടിയത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയാണ്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയാണ് കണ്ടത്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ ഈ യഹൂദി ആ മനുഷ്യൻ ചോദിക്കുന്നു, അൻത മുഹമ്മദ്, നിങ്ങളാണോ മുഹമ്മദ്? എന്തിനാണ് അങ്ങനെ ചോദിച്ചത്? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നല്ല ഭംഗിയുള്ള, നല്ല ചന്തമുള്ള ആളാണ് സൽമാനുൽ ഫാരിസി. ഈ യഹൂദിയായ മനുഷ്യൻ തൗറാത്തിൽ വായിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെ കുറിച്ച് ഇദ്ദേഹം വായിച്ചിട്ടുണ്ട്. ഇദ്ദേഹം വിചാരിച്ചു ഇദ്ദേഹമായിരിക്കും മുഹമ്മദ്. അപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, അന അബ്ദുഹു, ഞാൻ അവിടുത്തെ അടിമയാണ്, ഞാൻ മുഹമ്മദ് നബിയല്ല എന്ന് പറഞ്ഞപ്പോൾ ആ യഹൂദിയായ മനുഷ്യൻ ചോദിക്കുന്നു, ഐന ഹുവ, ആ മുഹമ്മദ് എവിടെയാണ്? അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മദീനത്തെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ യഹൂദിയായ മനുഷ്യൻ ഈ മദീനയിലേക്ക് വരുന്നത്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നബി തങ്ങൾ വഫാത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തെ മദീന പള്ളിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ മദീന പള്ളിയിലേക്ക് നമുക്ക് പോകാം, അവിടെ ഒരുപാട് മുഹമ്മദ് നബിയുടെ ശിഷ്യന്മാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ യഹൂദിയായ മനുഷ്യനെ ആ മദീന പള്ളിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ അദ്ദേഹം മദീന പള്ളിയിലേക്ക് കടക്കുമ്പോൾ അസ്സലാമു അലൈക്കും യാ മുഹമ്മദ് എന്ന് പറയുകയാണ്. കാരണം എന്താണ്? ആ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ മുഹമ്മദ് നബി ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഇദ്ദേഹം സലാം പറഞ്ഞത്. അങ്ങനെ സലാം പറഞ്ഞപ്പോൾ ആ മദീന പള്ളിയിലുള്ള എല്ലാ സ്വഹാബികളും വളരെ ബേജാറോടുകൂടെ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഈ മനുഷ്യൻ വളരെ വേജാറോടുകൂടെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്റെ ദുഃഖമേ, എന്റെ നാശമേ, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ല ഇരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു.
എന്റെ ഉമ്മ പ്രസവിച്ചത് കൊണ്ടല്ലേ ഞാൻ ഈ ലോകത്തേക്ക് വന്നത്, അതുകൊണ്ടല്ലേ ഞാൻ തൗറാത്ത് വായിച്ചത്, ആ തൗറാത്ത് വായിച്ചത് കൊണ്ടല്ലേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്, അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ടല്ലേ ആ ഹബീബിനെ ഒന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടായത്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ആ പൊന്നാര നബി വഫാത്തായിട്ടുണ്ടല്ലോ, എനിക്ക് എന്തോ ഒരു നഷ്ടമാണ്. ഞാൻ ഈ ദുനിയാവില് എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ യഹൂദിയായ മനുഷ്യന് ആ സ്വഹാബാക്കളോട് ചോദിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എന്തെങ്കിലും വിശേഷണം പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ത്വബീറൻ വലാ ഖസീറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീളമുള്ള മനുഷ്യനല്ല, ചെറിയ മനുഷ്യനുമല്ല, നല്ല ഒത്ത നീളമാണ്, ഒത്ത ശരീരമാണ്, കണ്ണിന് വല്ലാത്ത ഭംഗിയാണ്. വാളിഹൽ ജബീൻ, ആ പൊന്നാര നബിയുടെ നെറ്റ് വളരെ വിശാലമാണ്. ഇദാ വഹിക ഖറജ മിൻ തനായാഹു നൂർ, അവിടുന്ന് ചിരിക്കുകയാണെങ്കിൽ ആ പൊന്നാര നബിയുടെ മുൻപല്ലിലൂടെ പ്രകാശം ഇങ്ങനെ ഒഴുകുകയാണ്. ആ നിലക്കുള്ള ചിരിയാണ്. ഖാതമൻ നുബുവ, അവസാനത്തെ നബിയാണ്. ആ മുഹമ്മദ് നബിയുടെ ചുമലിൽ നുബുവത്തിന്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഈ യഹൂദിയായ മനുഷ്യന് ചോദിക്കുന്നു, എനിക്കിനി ഒന്നേ ചോദിക്കാനുള്ളൂ, ഹൽ ബഖിയ തൗബുൻ ശമ്മുഹു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിരുന്ന വല്ല തിരിശേഷിപ്പോ അല്ലെങ്കിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടോ, അതൊന്നും എനിക്ക് കാണാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചില്ല. അവിടെ ഉപയോഗിച്ചിരുന്ന വസ്ത്രം അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു തിരുശേഷിപ്പുകൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലിയാർ തങ്ങൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് അയക്കുകയാണ്. ഒരുപാട് വലിയ സംഭവമാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്. അങ്ങനെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് ചെന്ന് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരുന്ന ജീവിതകാലത്തിൽ ധരിച്ചിരുന്ന ആ ജുബ്ബ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്ന അലിയാർ തങ്ങളുടെ കയ്യിൽ വെക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അലിയാർ തങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ജുബ്ബയിലേക്ക് ദുരദുരാ ചുംബിക്കുകയാണ്. അങ്ങനെ എല്ലാ സ്വഹാബത്തും ആ ജുബ്ബ എടുത്തുകൊണ്ട് ചുംബിക്കുന്നു. അവസാനം ഈ യഹൂദി മനുഷ്യന്റെ കയ്യില് ഈ ജുബ്ബ വന്നപ്പോൾ ആ മനുഷ്യൻ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരുന്ന ആ ജുബ്ബ ചുംബിക്കുന്നു. എന്ന് ചുംബിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, വമാ അത്യബ റൈഹതഹു, ഈ ജുബ്ബത്തിൽ ഈ വസ്ത്രത്തിൽ എന്തോ ഒരു സുഗന്ധമാണ്, എന്തോ ഒരു സുഗന്ധമാണ്, വല്ലാത്ത സുഗന്ധമാണ്. ആ നബി തങ്ങൾ ധരിച്ചിരുന്ന ഈ വസ്ത്രത്തിന് ഇത്ര സുഗന്ധമാണെങ്കിൽ ആ പൊന്നാര നബിയുടെ ശരീരം എത്ര നല്ല സുഗന്ധമുണ്ടായിരിക്കുമെന്ന് അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് മെല്ലെ മെല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഖബറിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവിടുന്ന് ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മുസ്ലിമാവുകയാണ്. അഷ്ഹദു അന്ന സ്വാഹിബ ഹാദൽ ഖബ്രി റസൂലുക വ ഹബീബുക വ സദ്ദഖ്തുഹു ബിമാ ഖാൽ. ഈ ഖബറിലുള്ള ഈ പൊന്നാര നബി ഉണ്ടല്ലോ, അദ്ദേഹം നിന്റെ റസൂലാണ്, നിന്റെ ഹബീബാണ്, അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇൻ ഖബിൽത ഇസ്ലാമി ഫഖബിൽ റൂഹി ഇലൈക അൽആൻ. അല്ലാഹുവേ, ഞാനിപ്പോൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, എന്റെ ഇസ്ലാം നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ആത്മാവിൽ എന്റെ റൂഹിനെ നീ ഇപ്പോൾ തന്നെ പിടിക്കണമെന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്തപ്പോൾ സുബ്ഹാനല്ലാഹ്, അദ്ദേഹം അവിടുത്തെ നബിയെ വഫാത്താവുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ സ്വഹാബാക്കൾ വന്നുകൊണ്ട് അദ്ദേഹത്തെ മയ്യത്ത് കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോയി ഖബറടക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി
വസല്ലമ തങ്ങളെ ധാരാളം സ്നേഹിക്കുന്നവരാകണം. മുൻഗാമികളായിരിക്കുന്ന സ്വഹാബത്തും മഹാന്മാർ ഒരുപാട് നബി തങ്ങളെ സ്നേഹിക്കുകയും അത് കാരണം കൊണ്ട് ഒരു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള കൂട്ടത്തിൽ അല്ലാഹു ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പായ പൊന്നാര നബിയുടെ ഹദറത്തിൽ ചെന്ന് ഒന്ന് സലാത്തും സലാമും പറയാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ കർത്തവ്യം ഇവിടെ സ്വാഗതം പറയുക എന്നുള്ളതാണ്. നമ്മുടെ ജലാലിയ മസ്ജിദ് അതുപോലെ തന്നെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഇതിൻ്റെ അധീനത്തിൽ നടത്തപ്പെടുന്ന മർഹൂം UK ഇബ്രാഹിം കൊപ്പള വേദിക്ക് നമുക്കറിയാം. ബഹുമാനപ്പെട്ട മർഹൂം UK ഇബ്രാഹിം സാധാരണ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഒരു പീഡ പാവങ്ങാക്ക എന്നാണ് അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടെ വിളിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം നമ്മളോട് വളരെ സജീവമായിരുന്നു. പക്ഷേ അദ്ദേഹം ഞങ്ങളിൽ നിന്ന് ഒരല്പമാസം മുമ്പ് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയി, മരിച്ചുപോയി. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. ഉസ്താദുമാരെ കണ്ടാലും കുട്ടികളെ കണ്ടാലും ചെറിയവരെ കണ്ടാലും എല്ലാവരെ കാണുമ്പോഴും പുഞ്ചിരിച്ച് സംസാരിക്കുന്ന ഒരു നല്ല ഒരു സ്വഭാവമായിരുന്നു ബഹുമാനപ്പെട്ട മർഹൂം പാവുഞ്ഞാക്കയുടെ സ്വഭാവം. നമ്മുടെ പള്ളിയിൽ ഒരുപാട് കാലം വൈസ് പ്രസിഡന്റായി നേതൃത്വം വഹിച്ചിരുന്ന ആളാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിലേക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ജനാബ് UA ഇസ്മായിൽ ഹാജി, അധ്യക്ഷർ ജലാലിയ മസ്ജിദ് മേളകുട്ടെ കൊപ്പള അവരുകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് കാലമായി നമ്മുടെ ഈ ജലാലിയ മസ്ജിദ് പോലെ തന്നെ ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ പ്രസിഡന്റായി നേതൃത്വം വഹിക്കുന്ന ഒരാളാണ്. 10, 20, 25 ദിവസത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ 2 കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഡോക്ടർമാർ റെസ്റ്റ് എടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടും പക്ഷേ ഈ പരിപാടി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹാജി അവറുകൾ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. തക്കതായ പ്രതിഫലം അല്ലാഹു നാളെ ആഖിറത്തിൽ അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹാജി അവറുകളെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട അക്ബർ അലി സാദി ഇമാമർ റഹ്മാനിയ മസ്ജിദ് എസ്ഉച്ചില അവറുകളാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് കാലമായി നമ്മുടെ കുട്ടയം മദ്രസ റഹ്മാനിയ മദ്രസയിൽ വെച്ച് ഇമാമായും സദ്റായും ഇങ്ങനെ ഒരുപാട് കൊല്ലമായി അവിടെ ജോലി ചെയ്യുന്നത്. ഈ 1 മാസത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ഒരുപാട് ദുഃഖിക്കേണ്ട ഒരു 2 സംഭവങ്ങളും അതുപോലെ തന്നെ സന്തോഷിക്കേണ്ട ഒരു സംഭവം അവിടെ നിന്ന് നടന്നിട്ടുണ്ട്. എന്നു പറഞ്ഞാൽ 10-25 ദിവസത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഒരു ഭർത്താവ് ആക്സിഡന്റിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. മാത്രമല്ല ഒരു 2 ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഉപ്പ മരണപ്പെട്ടു പോയി. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല രണ്ടാൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ സന്തോഷത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ രാവിലെ പ്രസവിച്ച ആൺകുട്ടിയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വാലിഹായ സന്താനം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അക്ബർ അലി സാദി ഉസ്താദ് അവരുടെ ഈ സദസ്സിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മദ്രസയിലെ ജലാലിയ മസ്ജിദ് ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട UK മുഹമ്മദ് അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും ത്യാഗങ്ങൾ സഹിക്കുകയും ബാനർ ഉണ്ടാക്കാനും നോട്ടീസ് ഉണ്ടാക്കാനും സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലികളുണ്ടാവും. ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട UK മുഹമ്മദ് അവരുടെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ മെമ്പറായ ബഹുമാനപ്പെട്ട അബ്ബാസ് UA അദ്ദേഹം നമ്മുടെ ഈ സദസ്സിലുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ ദുർദാരാപനം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് മസ്ഊദ് മദനി നാവുന്ദ അവറുകളാണ്. അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയമുണ്ടാകാം. ഒരു 2, 3, 4 കൊല്ലം നമ്മുടെ ഉച്ചില ജമാഅത്ത് പള്ളിയിൽ PK മുഹമ്മദ് മദനി ഉസ്താദ് അവരോട് ഇരിക്കുമ്പോൾ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. ഞാനും അദ്ദേഹം ഒന്നിച്ചാണ് പഠിച്ചത്. അദ്ദേഹമാണ് ഇന്നിവിടെ ബുദ്ധ ആരാധനം നടത്തുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആദ്യത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സംഘത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് വന്ന് സഹകരിച്ചതായ, ഈ നാട്ടിൽ നിന്ന് പല നാട്ടിൽ നിന്ന് വന്ന് സഹകരിച്ചതായ എല്ലാ സഹോദര സഹോദരിമാർക്കും വിദ്യാർത്ഥികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو العصف والريحان فبأي آلاء ربكما تكذبان. بسم الله الرحمن الرحيم. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. نجاتي في مدح الحبيب محمد رجائي به فوز وعفو ورضوان. ولو كانت الدنيا تدوم لواحدي لكان رسول الله فيها مخلدا. ولموا أمة سيدنا ومولانا محمد. പ്രിയമുള്ള മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയതായിരിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ജലാലിയ മസ്ജിദ് മാത്രമല്ല ഹയാത്തുൽ ഇസ്ലാം മദ്രസ മേരണയുടെ കൊപ്പള എല്ലാ കൊല്ലവും നടത്തി വരാറുള്ളതുപോലെ വളരെയേറെ വിജൃംഭണയോടുകൂടെ ഈ കൊല്ലവും മദ്രസ കുട്ടികളുടെ കലാപരിപാടികളും അതുപോലെ തന്നെ സ്വലാത്ത് വാർഷികവും നടക്കുകയാണ്. ആദ്യത്തെ ദിവസമായ ഇന്ന് മഹത്വമേറിയ 2 പരിപാടികളാണ്.
ലക്ഷോപലക്ഷം ജനങ്ങളെ പക്ഷം കൂടാതെ രക്ഷിക്കുന്ന രക്ഷകനിൽ രക്ഷകനായ രക്ഷിതാവ് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഹബീബായ വിശ്വത്തിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ വിശ്വവിഖ്യാത പണ്ഡിതൻ ബുസൂരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തൻ്റെ ബുർഉദ്ദ എന്ന രോഗശമനം, ഒരു രോഗം പിടിപെട്ടപ്പോൾ അതിന് ശമനം എന്ന നിലയ്ക്ക് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പരക്കുകയാണ്. ലോകത്തിന്റെ മുക്കുമൂലകളിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, പ്രകീർത്തനങ്ങൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹു തആല ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ മഹത്തായ സ്റ്റേജിലും ഒരു ബുർദ മജ്ലിസ്, ഇപ്പോൾ ബുർഉദ്ദ എന്ന് അറിയപ്പെടുന്ന ആ ബുർദ മജ്ലിസ്, ഈ മഹത്തായ മജ്ലിസിലും ബഹുമാനപ്പെട്ട മുഹമ്മദ് മസൂദ് മദനി നൗന്ദ അവരുടെ ഇഷ്കെ റസൂൽ ബുർദ സംഘ എന്ന് അറിയപ്പെടുന്നതായ ആ സംഘത്തിൻ്റെ ആളുകാരുടെ കീഴിൽ വലിയൊരു മജ്ലിസ് നടക്കാനിരിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, മേരളഗുഡയുടെ മണൽത്തരികളെ ഹർഷപുലകിതമാക്കിക്കൊണ്ട് നല്ല പ്രൗഢോജ്ജലമായ ഒരു പ്രഭാഷണത്തിന് നമ്മുടെ എല്ലാം അറിയപ്പെടുന്നതായ ഡോക്ടർ MSM അബ്ദുർ റസീദ് സഖാഫി സൈനി കാമിൽ അവറുകൾ ഇൻഷാ അല്ലാഹ് ഏതാനും സമയത്തിനകം ഈ മഹത്തായ മജ്ലിസിലേക്ക് എത്തുകയാണ്. മഹാനവറുകൾ വിശ്വത്തിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ ഈ മഹത്തായ മജ്ലിസിൽ നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ അതിനെപ്പറ്റിയൊന്നും വിശദീകരിക്കാതെ അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറിയ ഒരു വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സർവാധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആരാണ് പ്രവാചകൻ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹം ശാന്തിയുടെയും സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സമകാലികതയുടെയും ജീവിതം നയിക്കാൻ ചില നിയമങ്ങൾ അത്യാവശ്യമാണ്. മനുഷ്യന്മാർ ജീവിതത്തിൽ അനുസരിക്കേണ്ട ചില അനുഷ്ഠാന കർമ്മങ്ങളുടെ നിയമങ്ങളും ഇഹപര വിജയത്തിന് വേണ്ടിയുള്ള കാരണം തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാം. ഇങ്ങനെയുള്ള ഇസ്ലാമിനെ മാനവ സമുദായത്തിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദുനിയവിയായ ലോകത്തിലേക്ക് 1,24,000-ലും പരമായ പ്രവാചകന്മാരെയാണ് നിയോഗിച്ചത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല 1,24,000-ലും പരമായ പ്രവാചകന്മാരെ ഈ ദുനിയവിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിലും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവ്വലു മാ ഖലഖല്ലാഹു നൂരി, ആദ്യമായിട്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണ്. ഒരിക്കൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കപ്പെടുകയാണ്, വിശ്വത്തിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, അല്ലയോ ജിബ്രീലേ, താങ്കൾക്കുള്ള വയസ്സ് എത്രയാണ്? ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്,
എൻ്റെ വയസ്സെത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, പക്ഷേ 4-ാം ഹിജാബിൽ ഒരു നക്ഷത്രം ഉദിക്കാറുണ്ട്. ഏത് 10,000 കൊല്ലങ്ങൾക്കൊരു പ്രാവശ്യമാണ് അത് ഉദിക്കുക? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ആലോചിക്കണം. ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രം ഉദിക്കുന്നത് 70,000 കൊല്ലത്തിന് ഒരു പ്രാവശ്യമാണ്. ആ പ്രകാശത്തിനെ കുറിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്, ഓ പ്രവാചകരേ, എൻ്റെ ജീവിതത്തിൽ ആ പ്രകാശത്തിനെ ഞാൻ 72,000 പ്രാവശ്യം കണ്ടിട്ടുണ്ട് നബിയേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ 72,000 പ്രാവശ്യം കണ്ടിട്ടുണ്ട് നബിയേ. തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, അല്ലയോ ജിബ്രീലേ, ആ പ്രകാശത്തിനെ കുറിച്ച് അങ്ങ് മനസ്സിലാക്കിയിട്ടില്ലയോ? അപ്പോഴാണ് ആ പ്രകാശം എന്താ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, എൻ്റെ റബ്ബിന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം, അതെന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്, ലോകത്തെ പടക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം നാമാക്കി തീർത്തതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിനെ പടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമുദായത്തിന്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ നാം കേട്ടു, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല, അല്ലാഹു ആകുന്ന ഞാനും കോടാനുകോടി മലക്കുകളും ഒരു ഇബാദത്ത് ചെയ്യുന്നു, അത് നിങ്ങളും ചെയ്യുക എന്ന് പറഞ്ഞതായിട്ട് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിനെ കുറിച്ച് മാത്രമാണ്. അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചു അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ ഒരു കാര്യവും കൂടിയാണ്. നിങ്ങൾ കണ്ടില്ലേ, പരിശുദ്ധമായ ഖുർആനിന്റെ അംബിയാ സൂറത്തിൽ നമുക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. മഹാനായ നബി സല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും റഹ്മത്തായിട്ടല്ലാതെ കാരുണ്യമായിട്ടല്ലാതെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടില്ല. ലോകത്ത് അല്ലാഹു പടച്ച ഏതൊരു ജീവിയുണ്ടോ എല്ലാ ജീവികൾക്കും കാരുണ്യമായിട്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചെറിയ ഒരു ആയുസ് കൊണ്ട് ചുരുങ്ങിയതായ ഒരു സമയം കൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന പരിശുദ്ധമായ ഇസ്ലാമിനെ പൂർത്തീകരിച്ചു. അതല്ലേ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് ചെറിയ ഒരു സമയം മാത്രമാണ് ജീവിച്ചത്. അതല്ലേ ഒരു കവി പാടിയത്, വലൗ കാനത്തിദ് ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ് പാടിയത്. ഈ ദുനിയവിയായ ലോകത്ത് ആരെങ്കിലും ശാശ്വതമായി ജീവിക്കുമായിരുന്നുവെങ്കിൽ അത് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കട്ടെയായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ ദുനിയവിയായ ലോകത്ത് ചെറിയ ഒരു സമയം മാത്രമാണ്, തന്റെ 63 വർഷം മാത്രമാണ് ഈ ദുനിയവിയായ ലോകത്ത് ജീവിച്ചത്. ഇത് പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മെ സൂചിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ 63ാമത്തെ വയസ്സിൽ വഫാത്താകും എന്ന് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഒരു സൂചനയുണ്ട്. എന്താണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിന്റെ 63ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ ഒരു സൂക്തത്തിൽ പഠിപ്പിക്കുകയാണ്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരൊറ്റ ഒരു ശരീരത്തിനെ പോലും അതിന്റെ അവധിയെങ്കാലും കഴിഞ്ഞാൽ ഒരു അല്പമെങ്കിലും മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുകയില്ല. ഇത് പരിശുദ്ധമായ ഖുർആനിന്റെ 63ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ സൂക്തത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്നിട്ട് 64ാമത്തെ അധ്യായം എടുത്തു നോക്കൂ. സൂറത്തുൽ തഗാബുൻ. സൂറത്തുൽ തഗാബുൻ അത് വലിയ നഷ്ടം എന്ന പേരിൽ അറിയപ്പെടുന്നതായ, നഷ്ടത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നതായ ഒരു സൂറത്താണ് സൂറത്തുൽ തഗാബുൻ. ഈ സൂക്തത്തിൽ തന്നെ ഈ 63ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തിലും ഈ 64ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ സൂചനയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 63ാമത്തെ വയസ്സിൽ വഫാത്തായി പോകും എന്നുള്ളതിന് പരിശുദ്ധമായ ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെയേറെ ചിന്തിക്കേണ്ട ഒരു വിഷയവും കൂടിയാണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിനെ നല്ല നിലക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെ പ്രബോധനം ചെയ്തു. അവസാനത്തെ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായമായി എന്ന നിലക്ക് നമുക്ക് ഏറെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ പവർ പറയാനുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാം പോലും പവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അത്രേ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ
എന്റെ മുതുകിൽ ഒരു പ്രവാചകൻ വരാനുണ്ട്. എന്റെ മകനായി, അതായത് എന്റെ മുതുകിൽ ഒരു പ്രവാചകൻ വരാനുണ്ട്. ആ പ്രവാചകൻ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല ലൗലാക ലമ്മാ ഖലഖ്തുൽ അഫ്ലാഖ്, ആ പ്രവാചകനെങ്കാലും ഈ ലോകത്തിലേക്ക് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയില്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തിനെ തന്നെ അല്ലാഹു തആല സൃഷ്ടിക്കുകയില്ലായിരുന്നു. അത്രയും വലിയൊരു പ്രവാചകൻ മുതുകിലായി അവസാനത്തെ സമയത്ത് വരാനുണ്ട് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കുറിച്ച് ആദം നബി അലൈഹിസ്സലാം പോലും ഓർമ്മടിയിച്ചിട്ടുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതുപോലത്തെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകളും മദ്ഹുകളും നാം പറയുന്നതിന് കടപ്പെട്ടവരാണ്. സർവാധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശദീകരിച്ചൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സമയത്തിന്റെ അഭാവമാണ്. ഈ പരിശുദ്ധമായ മജ്ലിസ് ഇപ്പോൾ ബുർദ എന്ന കാവ്യം, ബുർദ മജ്ലിസ് ഇപ്പോൾ നടക്കാനിരിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീനാ. സദഖല്ലാഹു മൗലാന അലിയുൽ അദീം എന്ന ഖുർആനിന്റെ സൂക്തം കൊണ്ട് ഈ പരിശുദ്ധമാകപ്പെട്ട വേദിയെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.